കൊടും ചൂടിൽ വെന്തുരുകുന്ന കേരളത്തിന് ആശ്വാസമായി നാളെ മുതൽ തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും പരക്കെ വേനൽ മഴയ്ക്ക് സാധ്യത. മലയോര മേഖലകളിലായിരിക്കും മഴയ്ക്ക് കൂടുതൽ സാധ്യത. സംസ്ഥാനത്തെ 6 ജില്ലകളിൽ പകൽ താപനില ഉയരുമെന്നും കാലാവസ്ഥാ റിപ്പോർട്ട്. തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലാണ് താപനില ഉയരുക. കേരള തീരത്ത് വീണ്ടും ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യത. മത്സ്യത്തൊഴിലാളികളും തീരദേശവാസികളും ജാഗ്രത പാലിക്കണമെന്നും മത്സ്യബന്ധന ബോട്ടുകളും വള്ളങ്ങളും ഹാർബറിൽ സുരക്ഷിതമായി കെട്ടിയിട്ട് സൂക്ഷിക്കണമെന്നും ബീച്ചിലേക്കുള്ള യാത്രകളും കടലിൽ ഇറങ്ങിയുള്ള വിനോദങ്ങളും പൂർണ്ണമായും ഒഴിവാക്കണമെന്നും അറിയിച്ചു. ഇസ്രായേലിൽ ആകാശത്തെ അഗ്നിഗോളം കാണപ്പെട്ടു. കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരം 5:20 മധ്യവടക്കൻ ഇസ്രായേലിന്റെ ആകാശത്തെ അഗ്നിഗോളം കാണപ്പെട്ടത്. വൻ ശബ്ദത്തോടെയാണ് ഈ ഉൽക്കാശില സഞ്ചരിച്ചത് എന്നും പ്രദേശവാസികൾ റിപ്പോർട്ട് ചെയ്തതായി ഇസ്രായേലിലെ ആസ്ട്രോണമിക്കൽ അസോസിയേഷൻ അറിയിച്ചു.